Welcome student, welcome to your science class. In previous class we studied bird's nest. Today we are going to study some more. Then all of you look at the board. So we are going to study the nest of weaver bird. Okay. So they make beautiful and strong nest with twig and grass. What they use? They use twigs and grass. ചുള്ളിക്കമ്പും ഗ്രാസും യൂസ് ചെയ്തിട്ടാണ് അവർ എന്തുണ്ടാക്കുക? അവരെ നെസ്റ്റ് ഉണ്ടാക്കുക. ഇറ്റ് വീവ്സ് ഗ്രാസ് ഇൻ ആൻഡ് ഔട്ട് റാപ്പിഡ്ലി. അവരെന്താ ചെയ്യുക? ദേ വീവ്സ്. വീവർ ബേർഡ് എന്ന് മീൻസ് ചെയ്യുന്ന എന്താണ്? വീവ് ചെയ്യുക. അതെന്താ? നെയ്ത്തുകാരൻ പക്ഷിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക? നെയ്യുന്നാണ്. അപ്പോൾ വീവർ ബേർഡ് മീൻസ് വീവ് ചെയ്യുക. അപ്പോൾ അതെന്ത് ചെയ്യും? ഗ്രാസ് ഇൻ ആൻഡ് ഔട്ട് റാപ്പിഡായിട്ട് വളരെ വേഗത്തിൽ ഗ്രാസ് ഇൻ ആൻഡ് ഔട്ടായിട്ട് വീവ് ചെയ്തിട്ടാണ് അവർ എന്തുണ്ടാക്കുന്നത്? നെസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പം ഒരു ഇതിൻ്റെ ഇടയിലൂടെ ഒരു ഗ്രാസ് ഇട്ട് അങ്ങനെ വീവ് ചെയ്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? അവരെ നെസ്റ്റ് ഉണ്ടാക്കുന്നത്. ദ നെസ്റ്റ് ഹാങ് ഫ്രം എ ബ്രാഞ്ച് ഓഫ് ട്രീ. അല്ലേ, ഒരു ട്രീയുടെ ബ്രാഞ്ചിൻ്റെ മുകളിലാണ് അത് ഹാങ് ചെയ്യുന്നത്? അതിൻ്റെ നെസ്റ്റ് ഹാങ് ചെയ്ത് വരുന്നത്. ഓക്കെ. ദ ബേർഡ് എൻഡർ ത്രൂ ടണൽ ലൈക്ക് ഓപ്പണിംഗ് അറ്റ് ദ ബോട്ടം ഓഫ് ദ നെസ്റ്റ്. അപ്പം നെസ്റ്റിൻ്റെ അടിയിലുള്ള ഒരു ടണൽ ലൈക്ക് അല്ലേ ഓപ്പണിങ്ങിൻ്റെ അതിലൂടെയാണ് ബേർഡ് എന്ത് ചെയ്യുക? ഈ നെസ്റ്റിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുക. ഓൾ ഓഫ് യു ലുക്ക് അറ്റ് ദ ബോർഡ്. അപ്പം ദ വീവർ ബേർഡ് അല്ലേ, വീവർ ബേർഡിൻ്റെ നെസ്റ്റാണ് നമ്മൾ പഠിക്കുന്നത്. വി ആർ ഗോയിങ് ടു സ്റ്റഡി അബൌട്ട് ദാറ്റ്. ഓക്കെ. മേക്ക് ബ്യൂട്ടിഫുൾ ആൻഡ് സ്ട്രോങ് നെസ്റ്റ്. അല്ലേ, ബ്യൂട്ടിഫുൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ, സ്ട്രോങ് ആയിരിക്കും അല്ലേ. ട്വിഗ്സ് അല്ലേ, ട്വിഗ്സ് ഒക്കെ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് ഗ്രാസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യും? ദേ മേക്ക് ദെയർ നെസ്റ്റ് അല്ലേ. ഇറ്റ് വീവ്സ് ഗ്രാസ് ഇൻ ആൻഡ് ഔട്ട്. അല്ലേ, ഇപ്പം ട്വിഗ്സ് ഒക്കെ അങ്ങനെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയിലൂടെ ഗ്രാസ് അല്ലേ വീവ് ചെയ്തെടുക്കും അല്ലേ, നെയ്തെടുക്കും. ഇറ്റ് വീവ്സ് ഗ്രാസ് ഇൻ ആൻഡ് ഔട്ട് റാപ്പിഡ്ലി. റാപ്പിഡ് എന്ന് പറഞ്ഞാൽ വേഗത്തിൽ ഇൻ ആൻഡ് ഔട്ടായിട്ട് എടുത്തിട്ടാണ് ദ നെസ്റ്റ് ഹാങ് ഫ്രം. അല്ലേ, ഈ നെസ്റ്റ് എവിടെയാണ് ഹാങ് ചെയ്തിരുന്നത്? ഒരു ബ്രാഞ്ചിൻ്റെ മുകളിൽ അല്ലേ, ട്രീയുടെ ബ്രാഞ്ചിൻ്റെ മുകളിലാണ് ഹാങ് ചെയ്തിട്ടുണ്ടാവുക. ദ ബേർഡ് അല്ലേ, ബേർഡ് എങ്ങനെയാണ് ആ നെസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്? എൻ്റെ ത്രൂ ടണൽ ലൈക്ക് ഓപ്പണിംഗ്. അല്ലേ, താഴെയാണ് അതിൻ്റെ ഓപ്പണിംഗ്, മേലെ ഒന്നല്ല, താഴത്തെ ഓപ്പണിംഗ് കൂടിയാണ് അത് കയറുക. എന്നിട്ട് അതിന് എഗ്ഗ് ലേ ചെയ്യാൻ ഒരു പോർഷൻ ഉണ്ടാവും. അതെന്തായിരിക്കും? കുറേ സോഫ്റ്റ് ആയിട്ടുള്ള സാധനം വെച്ച് കോസി ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത്രയും സോഫ്റ്റ് ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ താഴെ കൂടിയാണ് അവർ എൻ്റർ ചെയ്യുന്നത്, താഴെ കൂടെ തന്നെയാണ് അവർ പോകുന്നത് അല്ലേ. ദ ബേർഡ് എൻ്റർ ത്രൂ ടണൽ ലൈക്ക് ഓപ്പണിംഗ് അറ്റ് ദ ബോട്ടം. അല്ലേ, ബോട്ടം ഓഫ് ദ നെസ്റ്റ്. ക്ലിയർ? Okay, then we are going to study the penguin. So the penguin collects a few pebbles and stone to make a nest on the ground. എവിടെയാണ് അവർ നെസ്റ്റ് ഉണ്ടാക്കുന്നത്? ഗ്രൗണ്ടിൽ. They make their nest on the ground. അല്ലേ, ഗ്രൗണ്ടിലാണ് ഉണ്ടാക്കുക. എന്തൊക്കെ യൂസ് ചെയ്തിട്ടാണ്? പെബിൾസ് ആൻഡ് സ്റ്റോൺസും പെബിൾസും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് അവരെ നെസ്റ്റ് എവിടെ ഉണ്ടാക്കുക? ഗ്രൗണ്ടിൽ ഉണ്ടാക്കുന്നത്. So next one, all of you look at the text. Okay, this is the nest of weaver bird. അല്ലേ, ഇതിൻ്റെ താഴെയാണ് ഓപ്പണിംഗ് അല്ലേ, ബോട്ടത്തിലാണ് ഓപ്പണിംഗ്, അതിലൂടെയാണ് എൻ്റർ ചെയ്യുക. ഇവിടെയാണ് അവർ എഗ്ഗ് ലേ ചെയ്യുന്ന, അവരത് കോസി ആക്കിയിട്ടുണ്ടാവും. പിന്നെ എന്താണ്? ഇതിലൂടെയാണ് അവർ പോകുന്നതും വരുന്നതൊക്കെ. ക്ലിയർ? കണ്ടില്ലേ, ഇത് ട്വിഗ്സ് യൂസ് ചെയ്തിട്ട് കണ്ടില്ലേ, ഗ്രാസ് ഇൻ ആൻഡ് ഔട്ട് അത് വീവ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. Okay, so next we are going to study caring for the young. How these birds care their young one. അല്ലേ, എങ്ങനെയാണ് അവർ കെയർ ചെയ്യുന്നത്? അല്ലേ, മദർ നമ്മൾ കെയർ ചെയ്യുന്നുണ്ട്, ഫാദർ നമ്മൾ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് അവരെ ബേർഡ്സും അതിൻ്റെ മക്കളെ കെയർ ചെയ്യുന്നത്. പക്ഷെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ അതെന്ന് വെച്ചാൽ അതിൻ്റെ ടൈമാണ്, കാലയളവാണ്. അപ്പോൾ നമ്മളെ കാലാകാലം അങ്ങനെ നോക്കുന്ന പോലെയൊന്നും ബേർഡ്സിനെ അവരെ പാരൻസ് നോക്കുമോ? ഇല്ല. സോ how they care the young, look at that. After the mother bird lay eggs, അല്ലേ, ഒരു മദർ ബേർഡ് അതിൻ്റെ എഗ്ഗ് ലേ ചെയ്ത ശേഷം എന്താ സംഭവിക്കുന്നത്? ഷീ സിറ്റ് ഓൺ ദം ടു കീപ് ദം വാം. അല്ലേ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, കോഴികളൊക്കെ അടയിരിക്കുന്ന കണ്ടിട്ടില്ല മുട്ടയുടെ മുകളിൽ. അതെന്തിനാണ്? എഗ്ഗ് വാം ചെയ്യാനാണ്. ഓക്കെ, വാം ചെയ്താലാണ് അതിലെന്തുണ്ടാവുക? ഗ്രോത്ത് ഉണ്ടാവുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുക? അതിന് മുകളിൽ ഇരിക്കുക. എന്നിട്ട് എഗ്ഗ് ഹാച്ചസ് ചെയ്താൽ എന്ത് ചെയ്യും? ബേബി ബേർഡൊക്കെ വരും അല്ലേ. അപ്പം ദ ഫാദർ ബേർഡ് പ്രൊട്ടക്ട് ദം ഫ്രം എനിമീസ്. ഈ എഗ്ഗിനെയും അല്ലേ ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആരാണ്? ഫാദർ ബേർഡാണ് അല്ലേ. ഒരു എനിമി, ഒരു പാമ്പോ അങ്ങനത്തെ എന്തെങ്കിലും അല്ലേ എനിമീസൊക്കെ വന്നിട്ട് ഇതിനെ ഈ എഗ്ഗൊന്നും കഴിക്കാതെയോ ഒക്കെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുന്നത് എന്താണ്? ദ ഫാദർ ബേർഡ് പ്രൊട്ടക്ട്സ് ദം ഫ്രം എനിമീസ്. അപ്പം ഇനി അത് എഗ്ഗ് ഹാച്ചസ് ചെയ്ത്
ബേബി ബേർഡ് വന്നാൽ എന്തായിരിക്കും, അവർ സ്ട്രോങ് ആണോ? നോ അല്ലേ, ദേ ആർ വീക്ക് അല്ലേ, അവർ വീക്കായിരിക്കും, അവർക്ക് ഫെദേഴ്സ് ഒന്നും ഉണ്ടാവില്ല അല്ലേ. ഫെദേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്കറിയില്ലേ, ദർ ആർ 2 types ഓഫ് ഫെദേഴ്സ് ഉണ്ടായിരുന്നു അല്ലേ. എന്തായിരുന്നു? ഡൗൺ ഫെദറും ഫ്ലൈറ്റ് ഫെദറും. ഈ ഡൗൺ ഫെദർ ഒന്നും അവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. സോ ദേ ഫീൽ കോൾഡ് അല്ലേ, അവർക്ക് തണുപ്പ് ഫീൽ ചെയ്യും. ഈ ഡൗൺ ഫെദറാണ് അവർക്ക് എന്ത് കൊടുക്കുന്നത്? ഹോട്ടായിട്ട്, ചൂട് അല്ലേ, ബോഡിക്ക് ചൂട് കീപ്പ് ചെയ്യുന്നത് അല്ലേ, വാമാക്കി അവരെ വെക്കുന്നത്. സോ ദ പാരൻസ് ഫീഡ് ദം ആൻഡ് കീപ് ദം വാം. അവർ വീക്കായതുകൊണ്ട് അവർക്ക് ഭക്ഷണം കണ്ടുപിടിക്കാൻ കഴിയില്ല. സോ ആരാണ് അവരെ ഫീഡ് ചെയ്യുന്നത്? ദ പാരൻസ് ഫീഡ് ദം ആൻഡ് കീപ് ദം വാം. അവരെ വാമായിട്ട് കീപ്പ് ചെയ്യുന്ന ആരാണ്? അവരെ പാരൻസ് ആണ്. സോ ദ പാരൻസ് ലുക്ക് ആഫ്റ്റർ ദ ബേബീസ് അല്ലേ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് അവരെന്ത്, അവരെ പഠിപ്പിക്കും, മക്കളെ പഠിപ്പിക്കും, എങ്ങനെ ഫ്ലൈ ചെയ്യാൻ, പറക്കാനും ഫുഡ് കണ്ടെത്താനും പഠിപ്പിക്കും. അതിനുശേഷം എന്ത് ചെയ്യും? ദ പാരൻസ് ലുക്ക് ആഫ്റ്റർ ദ ബേബീസ് ടിൽ ദെയർ ഫെദർ ഗ്രോ അല്ലേ, അവരെ ഫെദേഴ്സൊക്കെ വളർന്ന്. ആൻഡ് ദേ ലേൺ ടു ഫ്ലൈ, അവർ ഫ്ലൈ ചെയ്യാൻ പഠിക്കുന്നവർ. ആൻഡ് ലുക്ക് ഫുഡ് ഓൺ ദേ ഓൺ, സ്വന്തമായിട്ട് ഫുഡ്, ഈ 3 കാര്യങ്ങൾ, ഫുഡ് കണ്ടുപിടിക്കുക അല്ലേ, കണ്ടെത്താനും കഴിക്കാനും കഴിയുന്നവരെ അല്ലേ, ഈ 3 കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? പാരൻസ് ഒരു വഴിയും പോവും, മക്കൾ വേറൊരു വഴിയും പോവും. അങ്ങനെയാണ്. ദ പാരൻസ് ലുക്ക് ആഫ്റ്റർ ദ ബേബീസ് ടിൽ ദെയർ ഫെദർ ഗ്രോ, അതുവരെയുള്ളൂ കേട്ടോ. ആൻഡ് ദേ ലേൺ ടു ഫ്ലൈ ആൻഡ് ലുക്ക് ഫുഡ് ഓൺ ദെയർ ഓൺ അല്ലേ, അവർക്ക് സ്വന്തമായിട്ട് ഫുഡ് കണ്ടെത്തി കഴിക്കാൻ കഴിയുന്നവരെ അവരെ കൂടെ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പാരൻസ് അവരെ വിട്ടുപോകും. അപ്പോൾ മക്കളും വേറെ വഴി പോവും. പിന്നെ നെക്സ്റ്റ് എന്ത് ചെയ്യും? നെക്സ്റ്റ് അവർ ഒഴിവാക്കും. ഇനി നെക്സ്റ്റ് ഒരു എഗ്ഗ് അങ്ങനെ എഗ്ഗ് ലേ ചെയ്യുന്ന ആ ടൈമിൽ മാത്രമേ അവർ എന്തുണ്ടാക്കുള്ളൂ? നെക്സ്റ്റ് ഉണ്ടാക്കും. ഓൾ ഓഫ് യു ലുക്ക് അറ്റ് വൺ മോർ. So caring for the young അല്ലേ, after the mother bird lay egg, she sit on them and keep them warm അല്ലേ, അതിനെ വാമായിട്ട് കീപ്പ് ചെയ്യാം. ദെൻ ദ ഫാദർ ബേർഡ്, ആ ഫാദർ ബേർഡാണ് എന്ത് ചെയ്യുക? ഈ മദർ ബേർഡ് അതിൻ്റെ മുകളിൽ ഇരുന്ന് അതിനെ വാം ചെയ്യുക. അപ്പം അതിനെ പ്രൊട്ടക്ട് ചെയ്യാനൊന്നും കഴിയില്ല, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. സോ ഫാദർ ബേർഡാണ് എന്ത് ചെയ്യുക? പ്രൊട്ടക്ട് ദം ഫ്രം എനിമീസ്, അവരൊക്കെ എനിമീസ് നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ആഫ്റ്റർ ദ എഗ് ഹാച്ചസ് അല്ലേ, ബേബി ബേർഡ്സ് കം ഔട്ട്, അവരെങ്ങനെയായിരിക്കും? വീക്കാണ്, ഫെദർ ഉണ്ടാവില്ല. സോ ദ പാരൻസ് ഫീഡ് ദം ആൻഡ് കീപ് ദം warm. So the parents look after the babies till their feathers grow and they learn to fly and look food on their own. Okay, so once more we go. Weaver bird, okay, they make beautiful and strong nest. എങ്ങനെയാണ്? എന്തുകൊണ്ടാ? വിത്ത് ട്വിക്സ് അല്ലേ, ട്വിക്സും ഗ്രാസും യൂസ് ചെയ്തിട്ട് അല്ലേ, ദ വീവ്സ് ഗ്രാസ് ഇൻ ആൻഡ് ഔട്ട്. ഈ ട്വിക്സിൻ്റെ ഒക്കെ ഇടയിലൂടെ ഇൻ ആൻഡ് ഔട്ട് ഗ്രാസ് വീവ് ചെയ്തിട്ട് അല്ലേ നെയ്ത്ത് എടുക്കുക ചെയ്യുക. അതുകൊണ്ടാണ് അതിനെന്താ നെയ്ത്തുകാരൻ, പക്ഷേ അല്ലെങ്കിൽ വീവർ ബേർഡിന് യൂസ് ചെയ്യുന്നത് അല്ലേ. ദ വീവ് ഗ്രാസ് ഇൻ ആൻഡ് ഔട്ട് റാപ്പിഡ്ലി. സോ ദ നെസ്റ്റ് ഹാങ് ഫ്രം ബ്രാഞ്ച്, അപ്പം ഒരു ബ്രാഞ്ചിൻ്റെ മുകളിൽ താഴേക്ക് ഹാങ് ചെയ്ത രീതിയിലാണ് ഉണ്ടാവും അല്ലേ. ദ ബേർഡ് എൻറ്റർ ത്രൂ ദ ടണൽ ലൈക്ക് ഓപ്പണിംഗ് ദ ബോട്ടം അല്ലേ, താഴെയുള്ള ബോട്ടം ഓഫ് ദ നെസ്റ്റിൻ്റെ താഴെയുള്ള ആ ടണൽ ലൈക്ക് ഓപ്പണിങ്ങിലൂടെയാണ് ബേർഡ്സ് എൻ്റർ ചെയ്യുക. സോ ദെൻ ദ പെൻഗ്വിൻ കളക്ട്സ് എ ഫ്യൂ പെബിൾസ് ആൻഡ് സ്റ്റോൺ ടു മേക്ക് നെസ്റ്റ് ഓൺ ദ ഗ്രൗണ്ടിലാണ് കുറച്ച് സ്റ്റോൺസും പേപ്പിൾസും ഒക്കെ ഉരുളാനായിട്ടുള്ള കല്ലുകളൊക്കെ യൂസ് ചെയ്തിട്ട് എന്തുണ്ടാക്കുക? അതിൻ്റെ നെസ്റ്റ് ഉണ്ടാക്കുക. Okay, next നിങ്ങൾ ഇതൊന്നുകൂടി നോക്കുക. caring for the young. So after mother bird lay eggs, she sit on them and keep them warm. Next, the father bird protect them from enemies. Third one, after the egg hatches, the baby birds come out. Then the parents feed them and keep them warm. Next, the parents look after the babies till എവിടെ വരെ? till their feathers grow അല്ലേ, feather grow ചെയ്തിട്ട് and they learn to ഫ്ലൈ ചെയ്യാൻ പഠിച്ച് ആൻഡ് ലുക്ക് ഫോർ ദിയർ ഓൺ അല്ല ലുക്ക് ഫുഡ് ഓൺ ദിയർ ഓൺ, സ്വന്തമായിട്ട് ഫുഡ് കണ്ടെത്താൻ കഴിയുന്നവരെയൊക്കെയാണ് അവരെ കെയർ ചെയ്യുക. ഓൾ ഓഫ് യു റൈറ്റ് ആൻഡ് സ്റ്റഡി ദീസ് പോയിന്റ്സ് അല്ലേ, ഒരു 3 times എങ്കിലും ഇത് എഴുതി പഠിക്കുക. പിന്നെ ടെക്സ്റ്റ് യു ഹാവ് ടു റീഡ് ദ ടെക്സ്റ്റ് ബുക്ക് അല്ലേ, ഫുള്ളായിട്ട് ഒരു 3 times എങ്കിലും വായിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാപ്റ്റർ ഫിനിഷായി. ദെൻ ഓൾ ഓഫ് യു ലുക്ക് അറ്റ് ദ read and answer like okay, page number 115. Okay, so first question ഇത് ഓൾറെഡി ഞാൻ തന്നതാണ്, നല്ല ഒന്ന് നോക്കുക. These birds of prey have strong, sharp and hooked beaks. ഏതൊക്കെയാണ്? ഈഗിൾ, വൾച്ചർ ആൻഡ് കൈൻ അല്ലേ. സ്ട്രോങ്ങും ഷാർപ്പും ഹുക്ഡ് ആയിട്ടുള്ള ബീക്സ് ഉള്ളത് നമുക്കറിയാം.
എന്താണ് eagle, vulture and kites ആണ്. They are birds of prey അല്ലേ. The feet with 2 toes to upward and 2 toe downwards അല്ലേ. മേലേക്ക് 2 toesഉം താഴേക്ക് 2 toesഉം ഉള്ള ബേർഡ്സ് ഏതായിരുന്നു? ക്ലൈംബിംഗ് ബേർഡ്സ് അല്ലേ. അപ്പോൾ അവരെന്താ ചെയ്യുക? they climb trees. Clear? Next one, a bird's body is covered with അല്ലേ. ബേർഡ്സിൻ്റെ ബോഡി എന്തുകൊണ്ടാണ് കവർ ചെയ്തിരിക്കുന്നത്? So we know that is down feather. Down feather കൊണ്ടാണ് ബേർഡ്സിൻ്റെ ബോഡി കവർ ചെയ്തിരിക്കുന്നത്. Okay, the bird use its beak like a needle to sew together leaves with thread and wool. അതെന്താണ്? the tailor bird. അവിടെ ഇത് നോക്കിയാൽ മാത്രം മതി. നീഡിൽ യൂസ് ചെയ്തിട്ടില്ലേ, തുന്നാണ് ചെയ്യല്. നീഡിൽ യൂസ് ചെയ്താൽ സ്യൂ ടുഗദർ എന്ന് കണ്ടാൽ നമുക്കറിയാം അതെന്താണ്? ടൈലർ ബേർഡാണ്. മറ്റ് വീവർ ബേർഡ് എന്താണ്? വീവ് ചെയ്യാണ് ചെയ്യുക. ഓക്കെ, സോ ഇനി നെക്സ്റ്റ് നെയിം ദ ബേർഡ് ദാറ്റ് അല്ലേ. ഓരോന്ന് ചെയ്യുന്ന ഏത് ബേർഡാന്ന് നോക്കാനാണ്. ഹാസ് എ സ്ട്രോങ് ആൻഡ് ചിസൽ ഷേപ്പ് ബീക്ക്, ദാറ്റ് ഈസ് woodpecker. Okay, and has a broad and flat beak with tiny holes on the side, that is duck. Next one, weaves grass in and out to make it nest, that is weaver bird. Collects stick to make a cup shaped nest, അത് നമുക്കറിയാലേ എന്താണ്? eagle and vulture. Next one, collects pebbles and stone to make a nest, that is penguin. Okay, so the next question and all I will give you. Thank you.